ഹലോ എല്ലാവർക്കും നമസ്കാരം. അടുപ്പും വെപ്പും വ്ലോഗിൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് സൽമോൺ ഫിഷ് 500 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കുറച്ച് മുളകൊക്കെ പുരട്ടി വെക്കാം. നമുക്ക് ആദ്യം 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ഇടാം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് 1/2 ടീസ്പൂൺ, കൊടപ്പുളി നന്നായി കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കീറിയിട്ട് 1 ഗ്ലാസ് വെള്ളത്തിൽ അല്പം ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ 2 പ്രാവശ്യം ഞാൻ തിളപ്പിക്കുക. ആദ്യം തിളപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്, രണ്ടാമത് തിളപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ നമുക്ക് പുളിയുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പുളി ചേർത്തിട്ട് നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. ഈ പുളി കൂടി പുരട്ടുമ്പോൾ നമുക്ക് ആ പുളി ചെറുതായിട്ട് അതിനകത്തേക്ക് പിടിക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊരു 10-20 മിനിറ്റ് നമുക്ക് എടുത്ത് വയ്ക്കാം. പുളിവെള്ളം ആദ്യം തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്. രണ്ടാമത് വീണ്ടും 1 ഗ്ലാസും കൂടി വെള്ളം ചേർത്ത് തിളപ്പിച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് ഒന്ന് കലക്കി വെക്കാം. ഒരു 4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി മാത്രമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മീൻകറിക്ക് നല്ല കളറ് കിട്ടും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ചിലർ മല്ലിപ്പൊടി ചേർക്കാറില്ല, ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ അല്പം ഒരു കൊഴുപ്പൊക്കെ കിട്ടും. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഉലുവ വറുത്ത് പൊടിച്ചത് 1/4 ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതും അവിടെ ഇരിക്കട്ടെ. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിടുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. മീൻകറി വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. 1 കഷ്ണം വലിയ ഇഞ്ചി ചതച്ചാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കൂട്ടത്തിൽ 10 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ചെറിയ ഉള്ളി ഒരു 15 പീസ് ചെറുതായിട്ട് നുറുക്കി ചേർക്കാം. ചെറിയ ഉള്ളി ഇല്ലാത്തവർക്ക് മീഡിയം സൈസ് സവോള ചേർക്കാം. സവോള പതുക്കൊന്ന് വാടി തുടങ്ങുമ്പോൾ ഒരു 4 പച്ചമുളക് കൂടി ഒന്ന് 2ആയി കീറി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. മീനൊക്കെ കറി വയ്ക്കുമ്പോൾ മീൻ ചട്ടിയിൽ വെക്കുക. എൻ്റെ അടുത്ത് മീൻ ചട്ടി ഇല്ല. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. പുളിവെള്ളത്തിൽ കലക്കി നമ്മളല്ലാതെ ഡയറക്റ്റ് ഇട്ട് കഴിയുമ്പോൾ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരപ്പൊക്കെ നന്നായി മൂത്ത് എണ്ണ തെളിയുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ അരപ്പിൻ്റെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ച് ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് ഇന്നത്തേക്ക് കറിയിലേക്ക് അലിഞ്ഞു ചേരും. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പുളി ഉണ്ടല്ലോ, പുളിവെള്ളം ആദ്യം തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഇത്. ചേർക്കുക. അത് പുളി എന്തോരം ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് ചേർക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുളിയിൽ അല്പം ഉപ്പ് ഇട്ടിട്ടാണ് തിളപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇടാം. മീനിലും നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ പുളിവെള്ളം കൂടി ചേർക്കാം. ഞാനൊരല്പം ഉപ്പ് കൂടി ചേർക്കാണ്. മീൻ കറിക്ക് എപ്പോഴും ഉപ്പും പുളിയൊക്കെ ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. മീൻ വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ചൂടുവെള്ളം ചേർക്കണം കേട്ടോ, അതാണ് എപ്പോഴും നല്ലത്. മീൻ ഈ കറിയിൽ മുങ്ങിക്കിടക്കണം. മീൻ ഇട്ടിട്ട് കുറച്ച് മീതെ നിൽക്കണം വെള്ളം. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇടാം. മീൻ കഷ്ണങ്ങൾ ഇടുമ്പോൾ നമ്മളൊന്ന് ഇളക്കിയെന്ന് എഴുതി ഒരു കുഴപ്പമില്ല. വെന്ത് കഴിഞ്ഞിട്ട് ഇളക്കുമ്പോഴാണ് അത് ഉടഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ പാകമാണ് വെള്ളമൊക്കെ. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചങ്ങ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ചുറ്റിച്ചും കൊടുക്കണം. അപ്പം മീൻ തിളച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും 5 മിനിറ്റ് കൂടി തിളപ്പിക്കുക. അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി തോന്നും. മീൻ വേവാനായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മീൻ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കറി പാകമായിട്ടുണ്ട്. കറിവേപ്പില ഫ്രഷ് ഇടാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള കറിവേപ്പിലയാണ് ഇടുന്നത്. കൂട്ടത്തിൽ പച്ചമുളക് ഒരു ഭംഗിക്ക് വേണ്ടി. പേര് കൂടുതൽ താല്പര്യമുള്ളവർക്കും ഇത് നല്ലൊരു ഇതാണ്. അവസാനം ഇറക്കാൻ നേരത്ത് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇനി 1-2 മിനിറ്റ് മൂടി വെച്ചിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. നമ്മുടെ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. അടുപ്പ് കൂട്ടാം, അടുപ്പം കൂടാം, അടുപ്പ് വെപ്പും വ്ലോഗ്. അടുപ്പ് കൂട്ടാം, അടുപ്പം കൂടാം, അടുപ്പ് വെപ്പും വ്ലോഗ്.